Welcome to Once Coaching. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു പുതിയ സബ്ജക്റ്റാണ് റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിങ്. ഇതൊരു സബ്ജക്റ്റായിട്ട് കൺസിഡർ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ മെയിൻ സബ്ജക്ട്സ് കോർ സബ്ജക്ട്സിനെ കുറിച്ച് പറഞ്ഞിരുന്നു. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ കോർ സബ്ജക്ട്സും നമ്മൾ ഡിസ്കസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് അല്ലേ. അതിൽ തെർമോ ഡൈനാമിക്സ് ആൻഡ് തെർമൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു പോർഷൻ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. അതിൻ്റെ ആപ്ലിക്കേഷൻ ആയിട്ട് വരുന്നത്, അതായത് നമ്മൾ RAC എന്ന് പറയുന്ന ഒരു പ്രത്യേക സബ്ജക്റ്റ് ആയിട്ടല്ല, തെർമോ ഡൈനാമിക്സ് ആൻഡ് തെർമൽ എഞ്ചിനീയറിംഗ് ആൻഡ് ഇറ്റ്സ് ആപ്ലിക്കേഷൻ എന്നാണ് നമ്മുടെ സിലബസിൽ അതിൻ്റെ പേര് കിടക്കുന്നത്. ആപ്ലിക്കേഷൻ ലെവലിൽ വരുന്ന പോർഷൻസിൽ വരുന്ന മൂന്ന് സബ്ജക്ട്സ് ആണ്. ഒന്ന് IC എഞ്ചിൻസ്, രണ്ടാമത്തത് ടർബോ മെഷീനറിയുടെ പോർഷൻസ് വരുന്നുണ്ട്, മൂന്നാമത്തെ ഒരു സെക്ഷനാണ് നമ്മുടെ RAC മീൻസ് റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിങ്. ഓൾമോസ്റ്റ് തെർമോഡൈനാമിക്സുമായിട്ട് സിമിലർ ആയിട്ട് വരുന്ന അല്ലെങ്കിൽ ടോപ്പിക്സ് ഒക്കെ ഓൾമോസ്റ്റ് അതിൻ്റെ ആപ്ലിക്കേഷൻ ലെവലിൽ വരുന്ന ടോപ്പിക്സ് ഒക്കെ തന്നെയാണ് അതുകൊണ്ട് ആപ്ലിക്കേഷൻ സെക്ഷനിൽ വരുന്നത്. സോ അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ്, അതൊരു ആപ്ലിക്കേഷൻ ലെവൽ സബ്ജക്റ്റ് ആണെങ്കിലും ഒരു 11 to 12 മാർക്ക് വരെ തെർമോഡൈനാമിക്സ് ചോദിക്കുന്നതിനകത്ത് ഒരു 10%, അതായത് 2 to 5 മാർക്ക് വരെ, 2 to 5 ആണ് പറയുന്നത്, മാക്സിമം ഓഫ് 2 മാർക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ എന്തായാലും ഈ RAC നിന്ന് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു സെക്ഷണൽ സബ്ജക്ട്സ് ആണ് RAC ഇൻ അബ്രിവേഷൻ റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിങ്. ഓക്കെ, സോ നമുക്ക് ജസ്റ്റ് ബേസിക് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. നമ്മുടെ എന്താ പറയുക, ഗേറ്റ് സബ്ജക്ട്സിനകത്തെ ടോട്ടൽ 2023 എക്സാമിനേഷൻ വരുന്ന എക്സാമിനകത്ത് ടോട്ടൽ 72%, അതായത് ടോട്ടൽ 100 മാർക്കിനകത്ത് 72% നമ്മുടെ കോർ സബ്ജക്ട്സ് ആണ്. ഈ കോർ സബ്ജക്ട്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട സബ്ജക്റ്റാണ് ഞാൻ പറഞ്ഞ തെർമോഡൈനാമിക്സ് ആൻഡ് തെർമൽ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ പേപ്പർ. അതിനുശേഷം 15% ആപ്റ്റിറ്റ്യൂഡും 30% മാത്തമാറ്റിക്സിൻ്റെ സെക്ഷനും വരുന്നുണ്ട്. സോ ഈ 72% സ്കോർ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ മുൻപുള്ള സബ്ജക്റ്റുകളുടെ ഇൻട്രൊഡക്ഷൻ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഈ 72%-നകത്തുള്ള മാക്സിമം, അല്ലെങ്കിൽ കോർ സബ്ജക്റ്റുകൾ മാക്സിമം നന്നായിട്ട് സ്കോർ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ എന്താ പറയുക എയിം എന്ന് പറയുന്നത്. ഓക്കെ, സോ മാർക്കിൻ്റെ അല്ലെങ്കിൽ 2023 എക്സാമിനേഷൻ്റെ പാറ്റേൺ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്ത് നോക്കാം. എന്തൊക്കെയാണ് നമുക്ക് ടോട്ടൽ ക്വസ്റ്റ്യൻസ് വരുന്നത്? ഏകദേശം 55 + 10 65 ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ 2023 ഗേറ്റ് മെക്കാനിക്കൽ എക്സാമിനേഷൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേണിലുള്ളത്. 55 ക്വസ്റ്റ്യൻസ്. ഈ 55 ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ 10 ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ക്വസ്റ്റ്യൻസും, അതേപോലെ 55 ക്വസ്റ്റ്യൻസ് ആസ്കിംഗ് ഫ്രം എവിടെയാണ് നമ്മുടെ സബ്ജക്ട്സ് ക്വസ്റ്റ്യൻസും ആണ്. ഓക്കെ, ആപ്റ്റിറ്റ്യൂഡ് ക്വസ്റ്റ്യൻസ്, ജനറൽ ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ആപ്റ്റിറ്റ്യൂഡ് ക്വസ്റ്റ്യൻസ് ആണ്. മാക്സിമം ആ ഒരു കാറ്റഗറിയിൽ വരുന്നത് തന്നെയാണ്. ഓക്കെ, 65 ക്വസ്റ്റ്യൻസ്. പിന്നെ ക്വസ്റ്റ്യൻ ടൈപ്സ് എന്ന് പറയുന്നത് MCQ, NAT ടൈപ്പുമാണ്. MCQ എന്ന് പറഞ്ഞാൽ മൾട്ടിപ്പിൾ ചോയ്സ് 1 മാർക്ക് 2 മാർക്ക് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അതേപോലെ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസും അതിനോടൊപ്പം തന്നെ ആഡ് ചെയ്യുന്നുണ്ട്. അത് നമ്പർ ഒന്നും സ്പെസിഫൈഡ് അല്ല, അത് ഡിപ്പെൻസ് അപ്പോൺ ദ പാറ്റേൺ ആ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ സ്കീം അനുസരിച്ച് എങ്ങനെയാണ് എന്താ ചോദിക്കും. ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് 100 മാർക്കാണ്. സോ ഫോർ 3 hours. ഓക്കെ, 3 മണിക്കൂർ കൊണ്ട് 100 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ മാക്സിമം നെഗറ്റീവ് മാർക്ക് ഇല്ലാതെ ആപ്റ്റിറ്റ്യൂഡ് എഴുതുക എന്നുള്ളതാണ്. സോ സെക്ഷൻസ് ജനറൽ ആപ്റ്റിറ്റ്യൂഡ്സും അതേപോലെ തന്നെ കാൻഡിഡേറ്റ് സെലക്ടഡ് സബ്ജക്ട്സും, അതായത് സെലക്ടഡ് സബ്ജക്ട്സ് എന്ന് പറയുന്നത് നമ്മുടെ സ്കീം എടുക്കുകയാണെങ്കിൽ മെക്കാനിക്കൽ പേപ്പേഴ്സ് ആണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ ജനറൽ ആപ്റ്റിറ്റ്യൂഡിനെ കുറിച്ച് അതിൻ്റെ മാർക്ക് വെയിറ്റേജ് പറയുകയാണെങ്കിൽ ജനറൽ ആപ്റ്റിറ്റ്യൂഡ് 15 മാർക്സ്, എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സ് വന്നിട്ട് പ്രത്യേകമുണ്ട് 13 മാർക്സ്, സബ്ജക്ട് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് 72 മാർക്സ്, ടോട്ടൽ 100 മാർക്സ് ആണ് അതിൻ്റെ ക്യാരിങ് എന്ന് പറയാം, മാർക്ക് വെയിറ്റേജിൻ്റെ ക്യാരിങ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ മാർക്ക് സ്കീമിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നെഗറ്റീവ് മാർക്ക് ഉണ്ട് ഓരോ ക്വസ്റ്റിനും. റോങ് ആൻസേഴ്സിന് 1/3 ഓഫ് റിഡക്ഷൻ ഉണ്ടാവും മാർക്ക്. അപ്പം നെഗറ്റീവ് മാർക്ക് ഉണ്ടാവാതെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ദർ വിൽ ബി നെഗറ്റീവ് മാർക്കിംഗ് 2/3 ഓഫ് 2 മാർക്ക് ക്വസ്റ്റ്യൻസ്. ശ്രദ്ധിക്കുക, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. 1 മാർക്ക് ക്വസ്റ്റ്യൻ ആണ് തെറ്റിക്കുന്നെങ്കിൽ 1/3 ആണ് റിഡക്ഷൻ. അതുപോലെ 2 മാർക്ക് ക്വസ്റ്റ്യൻസ് തെറ്റിക്കുകയാണെങ്കിൽ 2/3, ടോട്ടൽ മാർക്കിന് 2/3, ആ ടോട്ടൽ മാർക്ക് പ്ലസ് 2/3 റിഡക്ഷൻ ഉണ്ടാവും അവിടെ. അതുപോലെ തന്നെ ദർ ഇസ് നോ നെഗറ്റീവ് മാർക്കിംഗ് ഫോർ റോങ് ആൻസർ ഇൻ ന്യൂമറിക്കൽ ആപ്റ്റിറ്റ്യൂഡ് ക്വസ്റ്റ്യൻസ്. ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസിന് നമ്മൾ റോങ് ആൻസർ ആണ് എഴുതുന്നതെങ്കിൽ അല്ലെങ്കിൽ എൻ്റർ ചെയ്യുന്നതെങ്കിൽ അതിന് നെഗറ്റീവ് മാർക്ക് ഉണ്ടാവില്ല. ഓക്കെ, അങ്ങനെ ഒരു ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് നമുക്ക് ഇൻ കേസ് തെറ്റിപ്പോയാലും പ്രശ്നമൊന്നുമില്ല. അതേസമയം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നെഗറ്റീവ് മാർക്ക് ഉണ്ടാവാതെ ശ്രദ്ധിക്കുക. കമ്മിങ് ടു അവർ പർട്ടിക്കുലർ സബ്ജക്റ്റ് ഏതാണ് നമ്മുടെ RAC-ലേക്ക് മാത്രമായിട്ടൊന്ന് കിടക്കാം. RAC സബ്ജക്ട്സിൻ്റെ ഒരു ഗേറ്റ് വൈസ് ക്വസ്റ്റ്യൻസ് ഒന്ന് നോക്കുകയാണെങ്കിൽ, അതായത് പ്രീവിയസ് ഇയറിൽ 2022 ആണ് ഇത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. 2022 ലെവലിൽ നോക്കിക്കഴിഞ്ഞാൽ തെർമോഡൈനാമിക്സിൽ നിന്ന് 1 മാർക്ക് ക്വസ്റ്റ്യൻ ഏകദേശം 3 മാർക്കും, അതേപോലെ തന്നെ 2 മാർക്ക് ക്വസ്റ്റ്യൻ 4 മാർക്കും. ദാറ്റ് മീൻസ് 4 into 2 എത്രയാണ്? 8 + 3 ടോട്ടൽ 11 മാർക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ദിസ് 11 മാർക്ക് എന്ന് പറയുന്നത് തെർമോഡൈനാമിക്സിൻ്റെ കൂടെ RACയും കൂടിയിട്ടാണ്. ആ RACയിൽ നിന്ന് ഏകദേശം 2 മാർക്ക് ക്വസ്റ്റ്യൻ ആണ് 2022 ലേക്ക് വരുന്നത്. അതുപോലെ തന്നെ എക്സ്പെക്ടേഷൻ 23-ലേക്കുള്ള എക്സ്പെക്ടേഷനും ഏകദേശം 2 മാർക്ക് ക്വസ്റ്റ്യൻ തന്നെ ആയിരിക്കും. ആ 2 മാർക്ക് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോൾ പഠിക്കാൻ പോകുന്ന വളരെ ഷോർട്ട് ആയിട്ടുള്ള സബ്ജക്ട്സ്, അല്ലെങ്കിൽ വളരെ ഷോർട്ട് ആയിട്ടുള്ള സിലബസ് ആണ് RAC ഉള്ളത്. ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന
പോർഷൻ ആയതുകൊണ്ട് നമ്മളത് സ്കിപ്പ് ചെയ്യാനായിട്ട് ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ഈ കാറ്റഗറി സി കാറ്റഗറിയിലാണ് ഈ സബ്ജക്ട്സ് ഇൻക്ലൂഡ് ചെയ്യുന്നത്. 2023 മെക്കാനിക്കൽ സബ്ജക്ട്സ് ഇൻക്ലൂഡ് ചെയ്യുന്നത് സി സബ്ജക്ട് കാറ്റഗറി സിയിലാണ്. കാറ്റഗറി സി എന്ന് ഉദ്ദേശിക്കുന്നത് തെർമോഡൈനാമിക്സിൻ്റെ ആപ്ലിക്കേഷൻ ആണ്. അപ്പോൾ അപ്രോക്സിമേറ്റ്ലി 2 മാർക്ക്, മാക്സിമം ഓഫ് 5 മാർക്ക് വരാം. 2 മാർക്ക് ടു മാക്സിമം ഓഫ് 5 മാർക്ക്. ഈ 5 മാർക്ക് എന്ന് പറയുന്നത് ചില സബ്ജക്ട്സുകൾ കോമൺ ആയിട്ട് വരുന്നുണ്ട്. അതായത് തെർമലിൽ കോമൺ ആയിട്ട് വരുന്ന സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സിൻ്റെ ആപ്ലിക്കേഷൻ ആയിട്ട് വരുന്നതെല്ലാം റെഫ്രിജറേഷനിൽ വരുന്ന ഭാഗങ്ങളാണ്. ഓക്കെ, അതുപോലെ തന്നെ സൈക്കിൾസ്, ജൂൾ സൈക്കിൾസ്, അതിൻ്റെയൊക്കെ ഒരു കോമൺ ആപ്ലിക്കേഷൻസ് എല്ലാം വരുന്നത് ഈ റെഫ്രിജറേഷൻ ആപ്ലിക്കേഷൻസ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഏതെന്ന് സ്പെസിഫൈ ചെയ്യാൻ പറ്റില്ല. എനിവേ അത് പഠിച്ചാലും RIC പഠിച്ചാലും നമുക്ക് ആ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. സോ 2 to 5 മാർക്ക് വരെ, മാക്സിമം ഓഫ് 5 മാർക്ക് വരെ ഇതിൽ എക്സ്പെക്ട് ചെയ്യാമെന്നുള്ളതാണ്. ലാസ്റ്റ് ഇയേഴ്സുകളിലൊക്കെ 2 to 2 മാർക്ക്, 3 മാർക്ക്, 4 മാർക്ക് ആ റേഞ്ചിലാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് 2023ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർ, എന്നാൽ ഗേറ്റ് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർ നമ്മളത് റെഫർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ടെക്സ്റ്റ് ബുക്ക് ഏതാണെന്നുള്ളത്. റെഫർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ടെക്സ്റ്റ് ബുക്ക്, അതായത് നമ്മുടെ റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിങ്ങിന് ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള 2 ടെക്സ്റ്റുകളാണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് അവർ പ്രപ്പോസ് ചെയ്തിരിക്കുന്ന ടെക്സ്റ്റ് എന്ന് പറയുന്നത് CPROയുടെ ടെസ്റ്റാണ്. CPROയുടെ ടെസ്റ്റ് വായിച്ചാൽ വളരെ സിമ്പിളായിട്ട് മനസ്സിലാവും. അതുപോലെ തന്നെ വളരെ സിമ്പിൾ ലാംഗ്വേജിലുള്ള വളരെ കണ്ടന്റ് ഗേറ്റിനൊക്കെ ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാം. നമുക്ക് ആ ഒരു എക്സ്പ്ലനേഷൻസ് ഒക്കെ വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു ടെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കുർമിയ ടെക്സ്റ്റ് നല്ല ടെക്സ്റ്റാണ്. RS കുർമിയുടെ ടെക്സ്റ്റ് നല്ല ടെക്സ്റ്റാണ്. വളരെ സിമ്പിളായിട്ട് വായിച്ചാൽ മനസ്സിലാകും. വളരെ സെലക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം വളരെ പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാനും നോട്ട് ചെയ്യാനും നമുക്ക് പറ്റുന്ന ഒരു ടെക്സ്റ്റാണ്. CPRO ആൻഡ് RS കുർമി ഇസ് ദ റെപ്രസെൻറ്റേഷൻ ടെക്സ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ടെക്സ്റ്റ് ബുക്കിനെ കുറിച്ചുള്ളൊരു ഐഡിയ നമുക്ക് കിട്ടി. ദെൻ നെക്സ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അതിനകത്തെ സിലബസുകളാണ്. സിലബസ് എന്ന് പറയുന്നത് ഇത് നമുക്ക് തന്നിരിക്കുന്നത് ആപ്ലിക്കേഷൻ ലെവൽ, അതായത് തെർമോഡൈനാമിക്സിൻ്റെ RIC ആപ്ലിക്കേഷൻ ലെവൽ പോർഷൻസ് ആയിട്ടാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇതിനെ കുറച്ചുകൂടി ഒന്ന് ഇലാബറേറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ ക്ലാസ്സുകളൊക്കെ മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്. ഇതിലെ മെയിൻ സിലബസ് എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. ഒന്ന് റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിങ് സബ്ജക്റ്റ്, വേപ്പർ ആൻഡ് ഗ്യാസ് റെഫ്രിജറേഷൻ, ഹീറ്റ് പമ്പ് സൈക്കിൾസ് ആണ്. അതായത് വേപ്പർ റെഫ്രിജറേഷൻ, ഗ്യാസ് സൈക്കിൾസ് ഒക്കെ വരുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ ഹീറ്റ് എഞ്ചിൻ എന്താണ്, അതുപോലെ തന്നെ റെഫ്രിജറേഷൻ സിസ്റ്റം എന്താണ്, ഹീറ്റ് പമ്പ് എന്താണ് എന്നുള്ളതിൻ്റെ ബേസിക് ഐഡിയാസും കാര്യങ്ങളും ഇൻട്രൊഡക്ഷൻ ടു റെഫ്രിജറേഷനിലേക്കൊക്കെ വരണം. അത് കഴിഞ്ഞ ശേഷം അതിനകത്തുള്ള വളരെ പ്രധാനപ്പെട്ട കുറേ ടൈപ്പ് ഓഫ് റെഫ്രിജറേഷൻ സിസ്റ്റം ഉണ്ട്. നമുക്ക് എല്ലാം ഒന്നും ഇവിടെ ഗേറ്റിന് ആവശ്യമില്ല. ഇവിടെ അത് സ്പെസിഫൈ ചെയ്തിരിക്കുന്ന 2 മെയിൻ ടൈപ്പ് ഓഫ് റെഫ്രിജറേഷൻ സിസ്റ്റം എന്ന് പറയുന്നത് വേപ്പർ കംപ്രഷൻ റെഫ്രിജറേഷൻ സിസ്റ്റം, അതുപോലെ തന്നെ വേപ്പർ അബ്സോർപ്ഷൻ റെഫ്രിജറേഷൻ സിസ്റ്റം. വേപ്പർ ആൻഡ് ഗ്യാസ് എന്ന് ഉദ്ദേശിക്കുന്നതാണ് വേപ്പർ റെഫ്രിജറേഷൻ സിസ്റ്റം എന്നുള്ള ജനറൽ പറയുന്നത് വേപ്പർ കമ്പഷൻ സിസ്റ്റം, വേപ്പർ അബ്സോർപ്ഷൻ റെഫ്രിജറേഷൻ സിസ്റ്റം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അതിൽ നിന്ന് 1 വേർഡ് ആയിട്ടും പ്രോബ്ലമാറ്റിക് ആയിട്ടും ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. പിന്നെ ഹീറ്റ് പമ്പ് സൈക്കിൾസ് ആണ്. അത് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഹീറ്റ് എഞ്ചിൻ, റെഫ്രിജറേഷൻ, ഹീറ്റ് പമ്പ് തുടങ്ങിയ സൈക്കിൾസിൻ്റെ എഫിഷ്യൻസി, എനർജി ഇക്വേഷൻ, അതുപോലെ തന്നെ COPയുടെ ഇക്വേഷൻ, വാട്ട് ഈസ് കോഎഫിഷ്യന്റ് ഓഫ് പെർഫോമൻസ്, യൂണിറ്റ് ഓഫ് റെഫ്രിജറേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവിടെ വരും. അതിനുശേഷമുള്ളത് പ്രോപ്പർട്ടീസ്, നമ്മൾ കണ്ടീഷനിങ്ങിലേക്ക് വരും, എയർ കണ്ടീഷനിങ്ങിലേക്ക് വരും. എയർ കണ്ടീഷനിലെ പോർഷൻസിൽ നമുക്ക് പഠിക്കാനുള്ളത് മെയിനായിട്ടും മോയ്സ്റ്റ് എയർ, സൈക്കോമെട്രിക് ചാർട്ട്, ബേസിക് സൈക്കോമെട്രി പ്രോസസ്സ് തുടങ്ങിയതൊക്കെയാണ് ആ ഒരു ഏരിയയാണ്. അപ്പം റെഫ്രിജറേഷൻ, എയർ കണ്ടീഷനിങ് 2 ഭാഗമാണ്. രണ്ടും ഏകദേശം ഒരേ കാര്യങ്ങൾ തന്നെയാണ്. ആപ്ലിക്കേഷൻ ഓഫ് റെഫ്രിജറേഷൻ ആണ് എയർ കണ്ടീഷനിങ് എന്ന് വരുന്നത്. ഓക്കെ, രണ്ടിൻ്റെയും ആയിട്ടുള്ള കോമൺ ആയിട്ടുള്ള ഒരു ഭാഗം എന്ന് പറയുന്നത് എപ്പോഴും ഡീഹ്യൂമിഡിഫിക്കേഷനും കൂളിംഗുമാണ്. കൂളിംഗ് ആൻഡ് ഡീഹ്യൂമിഡിഫിക്കേഷനാണ്. ഓക്കെ, അപ്പോൾ ആ 2 കാര്യങ്ങളും കൂടി കമ്പൈൻ ചെയ്തിട്ടുള്ളൊരു സിലബസ് ആണ് എന്തിൽ വന്നിരിക്കുന്നത് നമ്മുടെ റെഫ്രിജറേഷൻ എയർ കണ്ടീഷനിങ് വരുന്നത്. നമുക്ക് നമ്മുടെ ക്ലാസ്സുകൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ റെഫ്രിജറേഷൻ്റെ ക്ലാസ്സുകൾ വളരെ നമുക്ക് ഒരു ഇടയ്ക്കുന്ന സിലബസിൻ്റെ കാര്യങ്ങൾ മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്ര ഗ്രാസ്പ് ചെയ്യാനായിട്ട് പറ്റില്ല. നമ്മളൊരു പർട്ടിക്കുലർ ഓർഡർ എപ്പോഴും കീപ്പ് ചെയ്യുന്നുണ്ട് ക്ലാസ്സുകൾക്ക്. സോ നമ്മുടെ സിലബസ്, നമുക്ക് കവർ ചെയ്യേണ്ട സിലബസുകൾ ഞാൻ ഈ ഒരു 4 കാറ്റഗറി ആയിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. കാറ്റഗറി 4 തിരിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ചാപ്റ്റർ ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ഇൻട്രൊഡക്ഷൻ ടു റെഫ്രിജറേഷൻ ആണ്. ഇൻട്രൊഡക്ഷൻ ടു റെഫ്രിജറേഷൻ സിസ്റ്റത്തിനകത്ത് വാട്ട് ഈസ് റെഫ്രിജറേഷൻ ആൻഡ് വാട്ട് ഈസ് എയർ കണ്ടീഷനിങ്, അതേപോലെ തന്നെ വാട്ട് ഈസ് ദ ഡിഫറൻസ്, ഫങ്ഷണൽ ഡിഫറൻസ് ബിറ്റ്വീൻ ഹീറ്റ് എഞ്ചിൻ, ഹീറ്റ് പമ്പ്, റെഫ്രിജറേറ്റർ, ഹീറ്റ് എഞ്ചിൻ, ഹീറ്റ് പമ്പ് ആൻഡ് റെഫ്രിജറേറ്റർ, അതിൻ്റെ എഫിഷ്യൻസിയെ പറ്റി, ഹീറ്റ് എഞ്ചിൻ ആണെങ്കിൽ അതിൻ്റെ എഫിഷ്യൻസി എന്താണ്, അതുപോലെ തന്നെ ഹീറ്റ് പമ്പ് റെഫ്രിജറേറ്ററിൻ്റെയും COP ഡിഫറൻസ് ആണ്. വാട്ട് ഈസ് ദ റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ദിസ്, എന്താണ് ദിസ് COP ഓഫ് റെഫ്രിജറേഷൻ, ഹീറ്റ് പമ്പ് ആൻഡ് ഫങ്ഷണൽ വർക്കിംഗ് ഡിഫറൻസ് എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ഫസ്റ്റ് യൂണിറ്റിൽ കവർ ചെയ്ത് പോകും. അതുപോലെ തന്നെ എല്ലാ സൈക്കിൾസിൻ്റെയും കോമൺ ആയിട്ട് നമ്മൾ തെർമലിൽ പഠിച്ചു കഴിഞ്ഞാണ്, എന്നാലും കാർനോട്ട് സൈക്കിൾസിൻ്റെ ബേസിക് ഡിഫറൻസ് എല്ലാ കാര്യങ്ങളും നമ്മുടെ ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, രണ്ടാമത്തെ ഇവിടെ പറയുന്നത് വേപ്പർ കംപ്രഷൻ സിസ്റ്റം മാത്രമാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ വേപ്പർ അബ്സോർപ്ഷൻ റെഫ്രിജറേഷൻ സിസ്റ്റം കൂടി നമ്മൾ ഇവിടെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. വേപ്പർ കംപ്രഷൻ VCRS ആണ്. ഓക്കെ, VCRSും VARSും. ഓക്കെ, വേപ്പർ കംപ്രഷൻ റെഫ്രിജറേഷൻ സിസ്റ്റം, വേപ്പർ അബ്സോർപ്ഷൻ റെഫ്രിജറേഷൻ സിസ്റ്റം. അവിടെ നമുക്ക് ഓരോ വർക്കിംഗ് കമ്പോണൻസ് എന്തൊക്കെയാണ്, ഓരോ കമ്പോണൻസിൻ്റെയും ഫങ്ഷണൽ വേരിയേഷൻസ് എന്താ, അല്ലെങ്കിൽ ഫങ്ഷണൽ ഡിഫറൻസ് എന്താണ്,
ഓക്കെ, അതേപോലെ തന്നെ അവിടുത്തെ വർക്ക് ഡൺ, പവർ, COP തുടങ്ങിയുള്ള ഭാഗങ്ങൾ, റെഫ്രിജറേഷൻ എഫക്റ്റ് എങ്ങനെ കണ്ടുപിടിക്കാം, റെഫ്രിജറേഷൻ കപ്പാസിറ്റി എന്താണ്, വാട്ട് ഈസ് COP, ഇതെല്ലാം നമ്മൾ ആ ഒരു ഭാഗത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ദാറ്റ് ഈസ് ഇൻക്ലൂഡിംഗ് ചാപ്റ്റർ 2. ചാപ്റ്റർ 2 നമ്മൾ ആ ഒരു കണ്ടന്റാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, തേർഡ് പാർട്ട് എന്ന് പറയുന്നത് നമ്മുടെ എയർ കണ്ടീഷനിങ് വരും. എയർ കണ്ടീഷനിങ് വരുന്നതിന് മുമ്പ് എയർ കണ്ടീഷനിങ് ആവശ്യമുള്ള വളരെ ബേസിക് ആയിട്ടുള്ള ഒരു പോർഷനാണ് സൈക്കോമെട്രി എന്ന് പറയുന്നത്. ഇതിനകത്ത് നമുക്ക് മൊത്തം സൈക്കോമെട്രി വേണ്ട, ജസ്റ്റ് എന്താണ് സൈക്കോമെട്രിക് ചാർട്ട്, അതുപോലെ തന്നെ സൈക്കോമെട്രിയുടെ ബേസിക് എലമെന്റ്സ് എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. ദെൻ ആപ്ലിക്കേഷൻ ആണ് എയർ കണ്ടീഷനിങ്. എയർ കണ്ടീഷനിങ് നമുക്ക് തിയററ്റിക്കൽ ആയിട്ടുള്ള ഭാഗങ്ങൾ മാത്രം മതി. എയർ കണ്ടീഷനിങ് സിസ്റ്റം ഒന്നും കാര്യമായിട്ട് എക്സ്പ്ലനേഷനിൽ പഠിക്കുന്നില്ല. അവിടെ സ്പെസിഫിക് ഹ്യൂമിഡിറ്റി, റിലേറ്റീവ് ഹ്യൂമിഡിറ്റി, ഡിഗ്രി ഓഫ് സാച്ചുറേഷൻ, എൻതാൽപ്പി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇക്വേഷനും അതിൻ്റെ ആപ്ലിക്കേഷൻ, ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് എയർ കണ്ടീഷനിങ്ങിൻ്റെ ആപ്ലിക്കേഷൻ മാത്രമായിട്ടായിരിക്കും ചോദിക്കുന്നത്. ഓക്കെ, ബേസിക് ഡെഫിനിഷൻസും ഇക്വേഷൻസും മാത്രമാണ് നമുക്കവിടെ എയർ കണ്ടീഷനിങ് ഡിസ്കസ് ചെയ്യുന്നത്. ഇങ്ങനെ 4 ചാപ്റ്ററായിട്ട് നമ്മൾ മൊത്തം പോർഷനെ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ ഈ സൈക്കിൾസ്, റെഫ്രിജറേഷൻ സൈക്കിളുമായി ബന്ധപ്പെട്ട ജൂൾ സൈക്കിൾസ് എല്ലാം ഇതിനൊപ്പം തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ റെഫ്രിജറേഷൻ സിസ്റ്റത്തിൻ്റെ അല്ലെങ്കിൽ റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിങ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിൻ്റെ ഒരു ലെവൽ ഓഫ് സ്റ്റഡി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, കാര്യം മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പം റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിങ് എന്ന് പറയുമ്പോൾ നമ്മൾ തെർമലിനോടൊപ്പം തന്നെ പഠിക്കേണ്ട ഒരു ആപ്ലിക്കേഷൻ സബ്ജക്റ്റ് ആണ് എന്ന് നിങ്ങൾ ഫസ്റ്റ് മനസ്സിലാക്കുക. 2 ഭാഗമായിട്ട് നമ്മൾ ഇതിന് തിരിക്കുന്നുണ്ട്. ഒന്ന് റെഫ്രിജറേഷനും ഒന്ന് എയർ കണ്ടീഷനിങ്ങും. റെഫ്രിജറേഷനകത്ത് ഇൻട്രൊഡക്ഷൻ ടു റെഫ്രിജറേഷൻ സിസ്റ്റവും അതുപോലെ തന്നെ വേപ്പർ കംപ്രഷൻ സിസ്റ്റം, വേപ്പർ അബ്സോർപ്ഷൻ സിസ്റ്റം. എയർ കണ്ടീഷനിങ്ങിനകത്ത് നമ്മുടെ കണ്ടീഷനിങ് ഓഫ് എയറും അതുപോലെ തന്നെ സൈക്കോമെട്രി കണ്ടീഷനിങ്ങും, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ചാപ്റ്റർ ലെവൽ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ പോർഷൻസ് ലെവൽ ക്വസ്റ്റ്യൻസ് നമ്മളൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ, ഇതുവരെയുള്ള വർഷങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ 2 to 5 മാർക്ക് വരെയുള്ള ക്വസ്റ്റ്യൻസ് ഏകദേശം ഇതിൽ നിന്ന് ചോദിച്ചു വന്നിട്ടുണ്ട്. എക്സ്പെക്ടേഷൻ നെക്സ്റ്റ് ഇയർ 2023 എക്സാമിനേഷനും 24 എക്സാം എക്സ്പെക്ടേഷൻ ഓഫ് 2 മാർക്ക് വരെ എക്സ്പെക്ട് ചെയ്യാം എന്നുള്ളതാണ് സ്റ്റഡി ലെവൽ പറയുന്നത്. ഓക്കെ, സോ റെഫറൻസ് ടെക്സ്റ്റ് ഞാൻ ഒന്നുകൂടി ഓർപ്പിക്കാം. CP അറോറ, അതുപോലെ തന്നെ കുർമി, RS കുർമി തുടങ്ങിയ ടെക്സ്റ്റുകളാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗേറ്റ് 1 സ്റ്റഡി മെറ്റീരിയൽ, അതായത് ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് ഹാൻഡ് ബുക്കും നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. എല്ലാ ടെക്സ്റ്റുകളുടെയും ഒരു റെഫറൻസ് ഏരിയ ആണ്, അതായത് കണ്ടന്റ് ഒക്കെ വളരെ കൃത്യമായിട്ട് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന ടെക്സ്റ്റാണ്. നിങ്ങൾക്ക് അതും ഇവിടെ വളരെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഇത്രയാണ് നമ്മുടെ ഒരു എന്താ പറയുക റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിങ്ങിനെ പറ്റി ഒരു ഇൻട്രൊഡക്ഷൻ നിങ്ങൾക്ക് തരാനുള്ളത്. നെക്സ്റ്റ് സ്ലൈഡുകളിൽ അല്ലെങ്കിൽ നെക്സ്റ്റ് വീഡിയോസിൽ നമുക്ക് എന്ത് ചെയ്യാം, ഓരോരോ പോർഷനായിട്ട് ചാപ്റ്റർ 1 നമ്മൾ ഇൻട്രൊഡക്ഷൻ ടു റെഫ്രിജറേഷൻ സിസ്റ്റം, ചാപ്റ്റർ 2 വേപ്പർ കംപ്രഷൻ ആൻഡ് വേപ്പർ അബ്സോർപ്ഷൻ സിസ്റ്റം, ആൻഡ് നെക്സ്റ്റ് ചാപ്റ്ററിൽ നമുക്ക് റെഫ്രിജറേഷൻ സൈക്കിൾസിനെ പറ്റി ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ, ആൻഡ് നെക്സ്റ്റ് പോർഷൻ എന്ന് പറയുന്നത് എയർ കണ്ടീഷനിങ്ങിൻ്റെ ഏരിയ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ആ ഒരു പോർഷൻ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, സോ നെക്സ്റ്റ് വീഡിയോസിൽ നമുക്ക് ഓരോ ചാപ്റ്ററും ഡീറ്റെയിൽ ഡിസ്കസ് ചെയ്യാം. ആൻഡ് കീപ് വാച്ചിങ്. താങ്ക് യു.